Hello friends, welcome to my channel Manu Techy. In the Amanirikine, ഒരു gas on the video latana in the Amanirikine. Engine Namuka petrol which gas on Daka. Other turn in one irikinother paper, cuttle iron, Pirish Nokel, petrol of China, petrol of Anger Avagata. It is a petrolana, Londana, Ningalikilana. Pulari gives the respirator, I link Pulari Hemani, parents in the അതുപോലെ തന്നെ ചെയ്യണം. നമുക്ക് സമയങ്ങളെ നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകുന്ന മുമ്പ് അടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് അടപ്പ് വേണം, പിന്നെ ഒരു ഐ ഡി വേണം, രണ്ട് കുപ്പി വേണം, പിന്നെ റീഫ്ലെയർ ഇല്ല മാത്രം അതും വേണം. നമുക്ക് ആദ്യം പോകുന്നത് നമ്മുടെ അടപ്പ് ഒന്ന് കിഴിക്കാൻ പോവാണ്. ഞാനിപ്പോൾ കിഴിക്കുന്ന സ്ക്രൂ ഡ്രൈവർ വെച്ചാണ്, ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഉരുക്കി കിഴിക്കാൻ പോവാണ്. അങ്ങനെ കിഴിക്കുക, നമ്മൾ രണ്ട് അടപ്പും അങ്ങനെ കിഴിക്കേണ്ടതാണ്. ഇപ്പം രണ്ടടപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു അടപ്പ് നമ്മൾ ചെറുതായിട്ട് കിഴിച്ചത് മാറിപ്പോയി, അതുകൊണ്ടാണ് മറ്റേ മാറ്റിച്ചത്. നമ്മളിപ്പോൾ മഞ്ഞ അടപ്പും ഒരു വെള്ളയടപ്പുമാണ് ഇപ്പം എടുക്കുന്നത്. ജസ്റ്റ് ആ രണ്ട് എണ്ണം കിഴിച്ച് വെക്കുക, അതാണ് ആദ്യമത്തെ പണി. പിന്നെ നമ്മൾ ഇതെടുക്കണം, നമ്മുടെ റീഫിൽ കട്ട് ചെയ്ത് നമ്മുടെ അടപ്പിലോട്ട് കയറ്റി വെക്കുക. അതിന് ശേഷം നമ്മുടെ റീഫിലിൻ്റെ പുറത്തോട്ട് നമുക്ക് ഫെവിക്കോക്ക് എന്തെങ്കിലും സൂപ്പർ പ്ലസ്റ്റോ എന്തെങ്കിലും ഒഴിക്കുക. എന്നുവെച്ചാൽ എയർ പുറത്തോട്ട് തള്ളായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ക്യാമറ ചെറുതായിട്ട് ഒന്ന് ആടുന്നുണ്ട്, ക്ഷമിക്കുക. നമ്മളതെല്ലാം എയർ ടൈറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ അത് പോകുന്നതായിരിക്കും. നമ്മളിപ്പോൾ ക്യാമറ വെച്ചേക്കുന്നത് ചെറിയ തിരിച്ചയപ്പോൾ, അതുകൊണ്ടാണ് ചെറിയ സീനറി ഒന്നും കാണാത്തത്, ക്ഷമിക്കുക. അതിനുശേഷം നമ്മുടെ ഐ ഡി കട്ട് ചെയ്ത് ശേഷം ഇങ്ങനെ നമ്മുടെ ഒരു റീഫില്ലിലോട്ട് കണക്ട് ചെയ്തു. അത് അതിൻ്റെ കൂട്ടം തന്നെ നമ്മൾ വേറൊരു റീഫില്ലിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ഐ ഡി തന്നെ ഒരു സ്ലിപ്പൂടെ മുറിക്കുന്നത്, ഒരു ലൈനൂടെ മുറിക്കുന്നത് ഇപ്പം ചെയ്യുന്നത്. കുട്ടികൾ അധികം ഇങ്ങനെയൊന്നും ചെയ്യല്ല, കുട്ടികൾ ചെയ്താൽ പെട്രോളാണ്, പെട്രോളാണെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോവും, അതിനുള്ള സാധ്യതയുണ്ട്. സാധ്യതയെല്ലാം അങ്ങനെ കത്തിപ്പോകുന്നുണ്ട്. നമ്മളിപ്പോൾ കറക്റ്റ് രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ അടപ്പ് അടച്ച് വെക്കാം. ഇതിന് നമ്മുടെ ബാറ്ററിയുടെ പോയിട്ട് തന്നെ പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അതിൻ്റെ ചെറിയ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരിക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും. അതുപോലെ തന്നെ രണ്ടും അടപ്പും നമുക്കിപ്പോൾ അടച്ച് വെക്കാം. നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടപ്പിൻ്റെ ശരിക്ക് ലീക്കായില്ലേ നമ്മുടെ ഓക്സിജൻ. നമ്മളിപ്പോൾ ചെറുതായിട്ട് നമ്മൾ ഊതുന്നുമുണ്ട്, അല്ലാതെ നമ്മുടെ ഇതില്ലേ അക്വറിയത്തിനകത്തൊക്കെ വെക്കുന്ന ഒരു ബൗഡ് വരുന്നേ മോട്ടറില്ലേ, അതുകൊണ്ട് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഏതിനാണ് നല്ല പവർ എന്ന് വെച്ചാൽ അതിനാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ എയർ വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്, അത് മെയിനായിട്ടും ശ്രദ്ധിക്കണം. നമ്മൾ മേലിൽ കൂടെ ഒരു സ്ലിപ്പ് ഇടുന്നുണ്ട്, അത് ഞാൻ ലാസ്റ്റ് എന്തായാലും പറഞ്ഞിരുന്നതായിരിക്കും. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എല്ലാം ലൈനും കൊടുക്കുന്നതെല്ലാം പറഞ്ഞിരുന്നതായിരിക്കും. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഒരു ബോക്സ്, ഞാനിപ്പോൾ ബോക്സാണ് എടുത്തേക്കുന്നത്,
എന്ന് വെച്ചാൽ നമ്മുടെ ഈ എയർ തള്ളുകയാണെങ്കിൽ പെട്ടെന്ന് താഴെ വീരും, വല്ല കാറ്റടിക്കണ താഴെ വല്ല വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇതെടുത്തിരിക്കുന്നത്. ബോക്സും ഞാനിപ്പോൾ ബോക്സ് എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർ ഇവിടെ എന്താണെങ്കിലും എടുക്കാം. വെയിറ്റ് ഉള്ള സാധനമാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്, മറിഞ്ഞൊന്നും വീരായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. രണ്ടും അങ്ങനെ വെക്കേണ്ടതാണ്. നല്ല ടൈറ്റായിരിക്കണം, അതാ ഗ്ലൂഗണൊന്നും നഷ്ടമില്ല, ഗ്ലൂവിനൊന്നും നഷ്ടമില്ല, നല്ലതായിട്ട് തേക്കാണ്ടാണ്. താഴെ വീരായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇത് ഞാൻ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അകത്തുനിന്ന് വരുന്നത് നമ്മുടെ പെട്രോളിൻ്റെ കണ്ടോ, പെട്രോളിൻ്റെയാണ് നമ്മൾ അവിടെ നിന്ന് ഊതുന്നത്. അത് ഞാൻ ലൈനിൽ കൊടുത്തിട്ടുണ്ട്, ആ ലെന്തിയിൽ, ആ ലെന്തി കൊടുത്തിട്ടുണ്ട്. അത് അപ്പുറത്തെ കൊടുക്കില്ല, നമ്മുടെ വെള്ളത്തിൻ്റെ അവിടെ ആ ലൈനിൽ കൊടുക്കില്ല. ചിലപ്പോൾ അത് നമ്മൾ രണ്ടും കൂടെ മിക്സ് ആകാനുള്ള സാധ്യതയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആ ലൈൻ ശ്രദ്ധിച്ചാൽ മതി. അണ്ട് ആ വഴി നമ്മളോട് ബാക്കി അതുവഴിയാണ് നമ്മളിപ്പോൾ ഇപ്പോൾ കൈ തൊട്ട് കാണിച്ചില്ലേ, ഇപ്പോൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ അതാണ് വെള്ളത്തിൽ നിന്ന് വരുന്ന, വെള്ളത്തിലോട്ട് ചെരുന്ന ഓക്സിജൻ. എന്ന് വെച്ചാൽ പെട്രോളിൻ്റെ അവിടെ നിന്ന് ആ ഓക്സിജൻ വെള്ളത്തിൻ്റെ അവിടെ ചെന്നിട്ടാണ് നമുക്ക് ഗ്യാസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ടെസ്റ്റിങ്ങിലോട്ട് ചെറുതായിട്ടൊന്നും കിടക്കാം, ടെസ്റ്റിംഗ് ഒന്ന് നോക്കാം എങ്ങനെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ മോട്ടറാണ് വെച്ചേക്കുന്നത്, അതിനുശേഷം നമ്മളിപ്പോൾ ഓണാക്കി, ഓണാക്കിയ ശേഷം നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോകണം. വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇപ്പം നമ്മൾ തീ കത്തിക്കാൻ പോകണം. നമുക്കിപ്പോൾ നമ്മുടെ ഓടിയിൽ നമ്മുടെ പരീക്ഷണം നല്ലതായിട്ട് വിജയിച്ചിരിക്കുന്നു, നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു അടുപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ചെറിയൊരു അടുപ്പ്. നമ്മളിപ്പോൾ ആ മോട്ടർ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ആളി കത്തുന്നത്, അല്ലാതെ നമ്മൾ ഊതുവാണെങ്കിലും കത്തും. നമ്മുടെ ഒടുവിൽ അത് ഉണ്ടാക്കിയിരിക്കുന്നു, നമ്മൾ ഈസി ആയിട്ട് നമ്മളൊടുവിൽ അത് ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മളൊടുവിൽ അത് ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മുടെ ചെറിയൊരു ഇതുകൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു അടുപ്പ് നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. നല്ല സൂപ്പറായിട്ട് നല്ല കത്തിക്കുന്നുണ്ട്. ഞങ്ങളത് ബാറ്ററിയുടെ കൂട്ട് തന്നെയാണ് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, ഞാനിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാമേ. ഇതാണ് നമ്മുടെ പെട്രോള്. ഇത് ചെറിയൊരു പീ കൊടുക്കുക, പെട്രോളിൻ്റെ സിമ്പിളായിട്ട് പീ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളം, വെള്ളവും പെട്രോളും. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊരു കണക്ഷൻ വേണം, എന്ന് വെച്ചാൽ നമ്മുടെ ഊതുന്നത്, നമ്മുടെ ആ ഓക്സിജൻ വരുന്നതാണ് ഇവിടെ ആയിട്ട് കൊടുക്കേണ്ട കണക്ഷൻ. എന്ന് വെച്ചാൽ നമ്മുടെ മോട്ടർ ഇടുന്നുണ്ട്, ഈ കണക്ഷൻ നമ്മുടെ ജോയിൻ്റ് ചെയ്ത് ഇവിടോട്ട് കൊടുക്കണം, ഈ കണക്ഷൻ നമ്മുടെ വെളിയിലോട്ട് കൊടുക്കണം. ഇത്രയാണ് നമ്മുടെ പണി, ആദ്യമത്തെ പണി. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇത് ഈ ലൈൻ താഴോട്ട് കൊടുക്കണം. പക്ഷെ പെട്രോളിൻ്റെ ആ ലൈൻ താഴോട്ട് കൊടുക്കണം. എന്നാൽ അവിടെ നിന്ന് ആ കോമളകൾ എന്ന് വെച്ചാൽ ഓക്സിജൻ ഈ വഴി ചെന്ന് പെട്രോളായിട്ട് ഇതാവത്തുള്ളൂ, ചെന്ന് അരിയത്തുള്ളൂ. അപ്പം അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ലൈൻ കൊടുക്കേണ്ടതാണ്. നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ഇവിടെ ആയിട്ടാണ് കൊടുക്കേണ്ടത്, ഈ പോസിറ്റീവ്. എന്നാലും അവിടുന്ന് ആ പെട്രോളിൻ്റെ ഇതും ആ കോമളങ്ങളോട് ചേർന്ന് ഇവിടോട്ട് കയറത്തുള്ളൂ. ഈ നമുക്ക് ഗ്യാസ് ഉണ്ടായി കിട്ടത്തുള്ളൂ, ഇപ്പോൾ ഗ്യാസ് ഉണ്ടായി കിട്ടത്തുള്ളൂ ഇവിടെയായിട്ട്. കണ്ടോ, ആ സിമ്പിളാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്നുകൂടെ പറഞ്ഞുതരാം വ്യക്തമായില്ലെങ്കിൽ, ഇതാണ് നമ്മുടെ ഔട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഓക്സിജൻ നമ്മുടെ ഇത് മോട്ടർ കണക്ട് ചെയ്യുന്ന സ്ഥലം. ആ വഴി താഴോട്ടൊരു ലൈൻ വരുന്നുണ്ട്, ആ ഓക്സിജൻ ഇങ്ങനെ നമ്മുടെ ഓക്സിജൻ കോമളകുളമ്പുകളായിട്ട് വന്ന് ഈ വഴി കയറും, ആ വഴി വന്ന് നമ്മുടെ വെള്ളത്തിലോട്ട് കയറുന്നതാണ്. അപ്പോൾ രണ്ട് ചിലവർ വിചാരിക്കും കണക്ഷൻ ഇങ്ങനെ തിരിച്ച് കൊടുക്കാമല്ലോ എന്ന്. അപ്പോൾ രണ്ടും കൂടെ എന്ത് വെച്ചാൽ നമ്മുടെ വെള്ളവും പെട്രോളും കൂടെ മിക്സ് ആവും, നമ്മുടെ പരീക്ഷണം ഫെയിലാവും.
അത് നമ്മുടെ ഫെയിലായി പോകും. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഗ്യാസ് അങ്ങനെ വെളിയിൽ കളഞ്ഞാൽ മതി, ഗ്യാസ് വെളിയിൽ വരും. ഇത്രയുള്ള മകൾ പറഞ്ഞുതരാം. മനസ്സിലായില്ലെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എൻ്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങളെ വാട്സപ്പോ അല്ലെങ്കിൽ വിളിച്ചാലും മതി, എന്തായാലും കുഴപ്പമില്ല. മനസ്സിലായില്ലെങ്കിൽ വിളിക്കുക വാട്സപ്പിൽ, അല്ലെങ്കിൽ കമൻറ്റ് എന്തെങ്കിലും കൊടുക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.